പോൺ അഡിക്ഷൻ, അതായത് പോർണോഗ്രാഫിയോടുള്ള അഡിക്ഷൻ, ഈ ഒരു പ്രശ്നവുമായിട്ട് പല വ്യക്തികളും വരാറുണ്ട്. ചിലപ്പോൾ ദമ്പതികൾ തന്നെ എത്താറുണ്ട്, ഭർത്താവിന് പോൺ അഡിക്ഷനാണ്, എല്ലാ ദിവസവും ഇത് കാണുന്നു, അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ പേരിൽ കുടുംബകലഹം ഉണ്ടാവാറുണ്ട്, ഭാര്യയും ഭർത്താവുമായിട്ടും പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവുന്നു. ചില വ്യക്തികൾ സ്വയം ചികിത്സ തേടി എത്താറുണ്ട്, സാറേ എനിക്ക് പോൺ അഡിക്ഷനാണ്, ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മണിക്കൂറുകളോളം ഇത് കാണുന്നു, കണ്ട് സ്വയം ഭോഗം ചെയ്യുന്നു, അതിനുശേഷമാണ് കിടന്നുറങ്ങുന്നത്, ഇപ്പോൾ ഇതെനിക്ക് കാണാതിരിക്കാൻ സാധ്യമല്ല. മറ്റ് ലഹരി വസ്തുക്കളോടുള്ള അടിമത്തം പോലെ തന്നെ ഡ്രഗ് അഡിക്ഷനുണ്ട്, ആൽക്കഹോൾ അഡിക്ഷനുണ്ട്, സബ്സ്റ്റൻസ് അഡിക്ഷനുണ്ട്, ഇത് ഈ ഒരു അബ്യൂസ് പോലെ തന്നെ ഈ പോർണോഗ്രഫിയും കുറേ കാലങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അതിനുവേണ്ടിയുള്ള വ്യക്തി സ്വയം അതിലേക്ക് ആ സമയമാകുമ്പോൾ നീങ്ങുന്ന ക്രേവിങ് വന്നിട്ട് അതിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അയാളുടെ ലൈംഗിക പെരുമാറ്റത്തെ തന്നെ അത് തകരാറിലാക്കും, നോർമലായിട്ടുള്ള ഒരു പെരുമാറ്റം സാധ്യമല്ലാതെ വരും. കാരണം ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്നതിന് പകരം, അല്ലെങ്കിൽ നോർമലി ഒരു ദമ്പതികൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് നീങ്ങുന്നതിന് താല്പര്യമില്ലാതെ അതിന് പകരമായിട്ട് രാത്രികാലങ്ങളിലോ മറ്റെപ്പോഴെങ്കിലും പോയിരുന്ന് പോർണോഗ്രാഫി വീണ്ടും വീണ്ടും കാണുകയും സ്വയംഭോഗം ചെയ്ത് അതിൽ സാഫല്യമടയുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ ഇത്തരം പ്രശ്നം പിന്നെ ഈ ഒരു ഇതിനുള്ള വിധേയത്വം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ജോലി ചെയ്യാതെ തന്നെ, ജോലി ചെയ്യേണ്ട സമയത്ത് പ്രത്യേകിച്ച് ഐ ടി മേഖലകളിലുള്ളവരാണെങ്കിൽ ഓൺലൈൻ വർക്ക് ചെയ്യാം, രാത്രിയൊക്കെ ഇരുന്ന് ഓൺലൈൻ വർക്ക് ചെയ്യാം, ആ ഓൺലൈൻ വർക്ക് ചെയ്യേണ്ട സമയങ്ങളിൽ ഫോൺ കണ്ട് മണിക്കൂറുകൾ കളയുകയും അവരുടെ വർക്കിന് ഭംഗം വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഇത്തരം ആൾക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ? അവർക്ക് അത് മാറ്റിയെടുക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കാൻ കഴിയും. അതിന് കാര്യമായിട്ട് മരുന്നുകളൊന്നുമില്ല, സൈക്കോളജിക്കൽ മെത്തേഡ്സ് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ലഹരിയോടുള്ള അടിമത്തം ചികിത്സിക്കുന്ന പോലെ തന്നെ ലഹരിയുടെ കാര്യത്തിൽ മെഡിസിൻ്റെ ആവശ്യം വരും, പക്ഷേ ഇവിടെ മെഡിസിൻ്റെ ആവശ്യം സാധാരണ വരാറില്ല. വ്യക്തിക്ക് അത്രമാത്രം ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സൈക്കോളജിക്കൽ മെത്തേഡ്സ് ഓഫ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, കോഗ്നിറ്റീവ് തെറാപ്പി, കൗൺസിലിംഗ്, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഓഫ് മെത്തേഡ്സ് ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ, അയാളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിയതിന് ശേഷം ഒരു 4-5 സെഷൻസ് അവരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഒന്ന്, വ്യക്തിക്ക് അത് മാറ്റിയെടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രം. അങ്ങനെ യഥാർത്ഥ മോട്ടിവേഷൻ ഉള്ള ഒരാളെ നമുക്ക് സഹായിക്കാൻ കഴിയും. അത്തരം പല കേസുകളും ഇവിടെ വന്നിട്ടുണ്ട്, അവർ ശരിയായി പോയിട്ടുണ്ട്. അതേസമയം യഥാർത്ഥ മോട്ടിവേഷൻ ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ ഒരു പ്രാവശ്യം വരും, അല്ലെ രണ്ട് പ്രാവശ്യം വരും, പിന്നെ ഈ വഴിക്ക് കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് മാറ്റിയെടുക്കണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട് എങ്കിൽ മാത്രം ചികിത്സ തേടി എത്തിയാൽ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.